നിങ്ങൾ അറിഞ്ഞോ? ആ ഭദ്രാദ്രി ചന്ദനെ പോലീസ് പിടിച്ചു. ചേച്ചി ഇപ്പോഴാ അറിഞ്ഞേ? ഞങ്ങളല്ലേ എന്റെ ആളുകള്. ഈ ഞങ്ങളല്ലേ അവനെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചത്. എന്നാ ഇനി പോലീസ് പിടിക്കാൻ പോകുന്നത് എന്നെയും എന്റെ പെമ്പിള്ളരെയുമാ. എന്താ അമ്മണി ചേച്ചി പറയണേ? ഒന്നും പറയണ്ട എന്റെ മക്കളെ. ഇന്നലെ ചന്ദ്രി പണിയെടുക്കുന്ന വീട്ടിൽ നിന്ന് കളഞ്ഞു കിട്ടിയതാന്ന് പറഞ്ഞ് ഒരു ബാഗ് എന്റെ കൈ കൊണ്ടു തന്നു. തുറന്നു നോക്കിയപ്പോഴേ അതിലൊരു സ്വർണ്ണ മാലയും വളയും ഒക്കെ ഉണ്ടായിരുന്നു. ഞാനത് ഭദ്രാദ്രി ചന്ദ്രന്റെ കയ്യിൽ വിൽക്കാൻ കൊടുത്തു. അവനത് വിറ്റ് കാശന്റെ കൈ കൊണ്ട് തരികയും ചെയ്തു. ഇപ്പൊ കേക്കണു, അത് ചന്ദ്രിക്ക് കളഞ്ഞു കിട്ടിയതല്ല, അവൾ പണിയെടുക്കുന്ന സേട്ടുന്റെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ചതാന്ന്. ഭദ്രാവതി ചന്ദ്രനെയും കൊണ്ട് പോലീസ് ഇപ്പൊ വീട്ടിൽ വരും. എന്നെയും എന്റെ മക്കളെ അവര് കൊണ്ടുപോകും. അയ്യോ അമ്മണി ചേച്ചി, ഇതിപ്പോ ഞങ്ങളോട് പറഞ്ഞ ഞങ്ങൾ എന്ത് ചെയ്യാനാ? നിങ്ങളോടല്ലാതെ വേറെ ആരോടാ ഞാൻ ഇതൊക്കെ പറയുന്നത്? വേറെ ആരാടാ എനിക്കുള്ളത്? ഞങ്ങളെ പോലീസ് പിടിച്ച സത്യമായിട്ട് പിന്നെ ഞാനും എന്റെ മക്കളും ജീവിച്ചിരിക്കില്ല. കരയണ്ട, ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, നോക്കട്ടെ. സത്യം പറയടേ, ഇവന്റെ കയ്യിൽ വിൽക്കാൻ കൊടുത്ത സാധനങ്ങൾ ഇവളല്ലേ മോട്ടിച്ചു തന്നത്? പറയടേ, ഇവളല്ലേ മോട്ടിച്ചു തന്നത്? ഇവളല്ല. പിന്നെ ഇവളല്ലെങ്കിൽ പിന്നെ ആര്? തൂങ്ങി ചത്രത്തിന്റെ നായരോ? പറയടേ, പറയ. ഞാനാണ്, ഞാനുണ്ട്. ആ ഞങ്ങൾ രണ്ടാളും കൂടെയാ. ഇന്നലെ ചന്ദ്രിക ജോലി എടുക്കുന്നിടത്ത് അവളെ കാണാൻ ഞങ്ങൾ പോയിരുന്നു. അപ്പൊ കയറി മോഷ്ടിച്ചതാ. ചന്ദ്രി നിരപരാധിയാണ്, കനകമ്മയും. എന്നെ അറസ്റ്റ് ചെയ്തോളൂ, എന്നെയും നോക്കി നീക്കാണ്ട് അറസ്റ്റ് ചെയ്യണം സാർ. കള്ള കഴിവണ മക്കളെ, കാലത്ത് ഞാൻ മുതലേ എന്റെ കൂടെ നടന്ന് കുരങ്ങ് കളിപ്പിച്ചിട്ട് ഇപ്പോൾ ചെയ്യുന്നു. നോക്കി നിൽക്കുന്നോ? എടുത്തിട്ട് ചവിട്ടി കൂട്ടാനല്ലേ? ഇപ്പൊ എന്തായി? ആറുമാസം ജയിലിൽ കിടന്നപ്പോ സമാധാനായില്ലോ? ഇനിയെങ്കിലും ഇങ്ങനെയുള്ള ആളുകളുമായിട്ടുള്ള ബന്ധമൊക്കെ ഒന്ന് അവസാനിപ്പിക്കി. ഞങ്ങളുടെ കൂടെ വന്ന് മനുഷ്യരെ പോലെ ജീവിക്കി. പോരുത് പോരുത്, വേറൊരു പ്രശ്നമുണ്ട്, പറയാം. കന്നാസേ, കടലാസേ, പോലീസ് നിങ്ങളെ ഒരുപാട് തല്ലിയോ മക്കളെ? വാ നമുക്ക് വീട്ടിലേക്ക് പോവാം. വാ വാ. ാണ് കൂട്ടുകാരാണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ പിന്നാലെ അങ്ങ് വന്നാൽ അടിച്ച് കുത്തിയടക്കും ഞാൻ. ചാക്കും പിടിച്ച് കിടക്ക മനുഷ്യനെ നാണം കിടത്താൻ കച്ചറകൾ. പോടാ. ഇവന്മാര് നന്നാവില്ല, ഈ ജന്മത്തെ ഇവര് നന്നാവില്ല. എവിടെ കാണലില്ല, രണ്ടും കൂടി അകത്ത് കയറി കഥടച്ചിരിക്കുക. ഇറങ്ങി വാ, വന്ന് കാണ്, ഞങ്ങൾ ജീവനോടെ തിരിച്ചെത്തി. ആ വന്ന് കാണ്, ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. പോലീസാർ ഇടിച്ചു, അത് അവരുടെ പണിയല്ലേ. അല്ലടാ, എടുപിടിയെന്നായിരുന്നു എല്ലാം. വന്നതും ഉറപ്പിച്ചതും ഒക്കെ പെട്ടെന്നായിരുന്നു. ആലോചിക്കാനും അന്വേഷിക്കാനും ഒന്നും സമയം കിട്ടില്ല. പിന്നെ ആലോചിക്കാൻ എനിക്ക് ആരാ ഉള്ളത്? ആകെ ഉള്ളത് നിങ്ങളായിരുന്നു. നിങ്ങളാണെങ്കിൽ ജയിലും. എനിക്കറിയാം നിങ്ങൾക്ക് നല്ല വിഷമം ഉണ്ടാവുമെന്ന്. എനിക്കറിയാം. അല്ലെങ്കിലും പെങ്ങന്മാരുടെ കല്യാണം ആങ്ങളമാരെ അറിയിക്കാൻ നടത്തിയ ഏത് ആങ്ങളമാർക്കാ വിഷമം ഉണ്ടാവാതിരിക്കുക? അതെ അതെ, ഞങ്ങളുടെ പെങ്ങന്മാരുടെ കല്യാണം ഞങ്ങൾ അറിയിക്കാണ്ട് നടത്തിയതിൽ വിഷമമുണ്ട്, നല്ല വിഷമമുണ്ട്. എന്നാലും സാരില്ല, ഞങ്ങളുടെ പെങ്ങന്മാര് അവര് സുഖമായിട്ട് കഴിയണ്ടല്ലോ.
ഞങ്ങളുടെ പെങ്ങന്മാർക്ക് ഇനി ഞങ്ങളുടെ കാവല് വേണ്ടല്ലോ. അത് മതി, എനിക്കത് മതി. നിനക്കോ? എന്നാ പോവാ, പോവാടാ. എങ്ങോട്ടായി പോകുന്നത്? ഡേ, അങ്ങനെ പോവാനൊന്നും ഇവിടില്ല. കല്യാണത്തിനും നിങ്ങൾ ഇല്ലായിരുന്നു. അന്നേം കാട്ടി വലിയൊരു സദ്യ ഇവിടെ ഒരുക്കി വെച്ചിട്ടാണ് ഞാൻ നിങ്ങളെ വിളിക്കാൻ വന്നത്. അതൊന്നും കഴിക്കാണ്ട് പോവാൻ ഞാൻ വിടുമെന്ന് വിചാരിച്ചോ? ആ ചെല്ല്. വേണ്ട, വയറ് നല്ലോണം നിറഞ്ഞു, ഇനിയൊന്നും ചെല്ലൂല. കൊച്ചു പിള്ളേരെ പോലെ ചെല്ല. അല്ല വേണ്ട, അതൊന്നും പറ്റില്ല, കഴിക്കാണ്ട് ഞാൻ വിടില്ല. ചെല്ല വാന്നേ. കഴിക്കാനല്ലേ പറഞ്ഞത്? ആ വന്നല്ലോ, പറഞ്ഞ് നാവെടുക്കും മുമ്പ് രണ്ട് മണവാട്ടിമാരെ എത്തിയല്ലോ. ദേ നോക്കേ ആരായി വന്നിരിക്കുന്ന നോക്കിയേ, നിങ്ങളെ കന്നാസേട്ടനും കള്ളാസേട്ടനും. സുഖാണല്ലോ അല്ലേ? ഞങ്ങൾക്കും സുഖമാണ്. പിന്നെ ഇന്ന് രാവിലെ വിട്ടത്. കല്യാണമൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല. അറിഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല. എങ്ങനെയാ വരണേ? ഞങ്ങളാ ഹത്തായി പോയില്ലേ? അല്ലടാ, അതാ. ശരി, നിങ്ങൾ കഴിക്കേ. അമ്മേ ഒന്നിങ്ങ് വന്നേ, നിങ്ങൾ കഴിക്ക, ഞാൻ ഇപ്പൊ വരാം. അമ്മ എന്ത് പണിയെ കാണിക്കുന്നെ? എന്ത് വിചാരിച്ച അവരെ കയറ്റിയിരുന്ന് സൽക്കരിക്കുന്നത്? കളവ് കേസിനെ 6 മാസം ജയിലിൽ കിടന്നവരാ. ഇനി എവിടെ കളവ് നടന്നാലും ഇവരെ ആയിരിക്കും ആദ്യം അന്വേഷിക്കുക. പോലീസേ നേരെ ഇങ്ങോട്ടായിരിക്കും വരിക. അമ്മ അവരെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നെന്ന് അറിഞ്ഞപ്പോ ഞങ്ങളുടെ ഭർത്താക്കന്മാര് പറഞ്ഞു വിട്ടതാ ഞങ്ങളെ. നിർത്തടി, അവളുടെ ഒരു ഭർത്താക്കന്മാര്. എപ്പോഴായിട്ട് നിനക്കൊക്കെ ഈ ഭർത്താക്കന്മാരുണ്ടായത്? എവിടുന്ന് കിട്ടിയടി നിനക്കൊക്കെ ഈ ജീവിതം? ആ പാവങ്ങൾ, അവർ രണ്ടും ഇല്ലായിരുന്നെങ്കിൽ നീയൊക്കെ ഇങ്ങനെ ഒന്ന് നിൽക്കുമായിരുന്നു. ഞാനും നീ ഒക്കെ ജീവിച്ചിരിക്കുമായിരുന്നു. മതിയടി, ഇനി അവരെ പറ്റി എന്തെങ്കിലും പറഞ്ഞാ നിങ്ങൾ നാ പുഴുത്തു പോവും. അമ്മേ, ഞങ്ങൾക്ക് ഇതൊന്നും അറിയാൻ പാടില്ലാഞ്ഞിട്ടൊന്നും അല്ല. പക്ഷേ ഞങ്ങളുടെ ഭർത്താക്കന്മാരോട് ഇതൊക്കെ പറയാൻ പറ്റുമോ? പറഞ്ഞാ പിന്നെ എന്താ ഉണ്ടാവാന്ന് അമ്മയ്ക്ക് എന്നെ അറിയാലോ. അമ്മേ, ഞങ്ങൾക്കിനി അവര് പറയണല്ലേ അനുസരിക്കാൻ പറ്റുള്ളൂ. അമ്മയ്ക്ക് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ പറയാം അവരോട്, മേലെ നിങ്ങൾ ഇവിടെ വരരുതെന്ന്.